അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനത്തെ US-ലെത്തിയിരിക്കുകയാണ്. ഞാൻ പോർട്ട്ലാൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ പോർട്ട്ലാൻഡിൽ ഇവിടെ അടുത്ത് കുറച്ച് നല്ല അടിപൊളി വാട്ടർഫാൾസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അമേരിക്കയിൽ നിന്നുള്ള ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വാട്ടർഫാളിലേക്ക് പോവാം. നമുക്ക് ഏകദേശം ഒരു 40 മിനിറ്റിൻ്റെ ഡ്രൈവാണുള്ളത്. അപ്പോൾ നമുക്ക് പോർട്ട്ലാൻഡിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് അങ്ങോട്ട് അപ്പോൾ അങ്ങനെ നമ്മളുടെ ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് നമ്മളുടെ ഈ വാട്ടർഫാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ദൂരെ നമുക്ക് അവിടെ കാണാൻ പറ്റും നമ്മുടെ വാട്ടർഫാൾ ആണ്. പക്ഷെ നമുക്ക് കുറച്ചും കൂടി അടുത്ത് പോയിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് വാട്ടർഫാളിൽ കുറച്ചും കൂടി അടുത്തേക്ക് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാലോ? മോട്ട്നോമ വാട്ടർഫാൾ 2 സെക്ഷനായിട്ടാണ് നിൽക്കുന്നത്. ഏറ്റവും വലിയ സെക്ഷൻ ഏകദേശം 200 മീറ്ററിൻ്റെ ഒരു ഫാളും രണ്ടാമത്തേത് ഏകദേശം ഒരു 25 മീറ്ററിൻ്റെ സെക്ഷനുമാണ് വരുന്നത്. ഈ മോൾട്ടോമ വാട്ടർഫാൾ ഓറുകാലത്ത് തന്നെ ഏറ്റവും ടൂറിസ്റ്റ് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഒരു സൈറ്റാണ്. അപ്പോൾ നമ്മൾ വാട്ടർഫാളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അടുത്തുള്ള കാഴ്ച നമ്മൾ കണ്ടു. നമുക്ക് ഇനി കുറച്ചുകൂടി മുകളിൽ നിന്ന് ഹൈക്ക് ചെയ്തിട്ട് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ പോയിട്ട് അവിടെ നിന്നുള്ള വ്യൂ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കിയാണ്. ഇവിടുന്ന് തന്നെ അടിപൊളിയാണ്. ഇതിന് ചുറ്റും നല്ല ഗ്രീനറിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് അപ്പോൾ എന്തായാലും നമുക്ക് മുകളിൽ പോയിട്ട് നമുക്ക് ഹൈക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിലേക്ക് എത്താൻ പറ്റും നോക്കിയാണ്. അപ്പോൾ നമ്മൾ നടന്ന് മെല്ലെ മുകളിലേക്ക് എത്താം. അപ്പോൾ ഈ ചെറിയ ദൂരത്തിലുള്ള ഹൈക്കാണ്, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഏറ്റവും മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അതിമനോഹരം തന്നെയാണ്. പിന്നെ കുറച്ച് മഴയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ആസ്വാദനത്തിന് കുറച്ച് ബുദ്ധിമുട്ടായെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടുന്ന് കാണാനുള്ള വ്യൂ ഒക്കെ സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ വാട്ടർഫാളിൻ്റെ ടോപ്പിലുള്ള വ്യൂ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി തിരിച്ച് താഴോട്ട് ഇതേമാതിരി ഒരു 15-20 മിനിറ്റിൻ്റെ അടുത്ത് ദൂരം നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് നടക്കാം. ഇനി ഒരു വാട്ടർഫാൾ കൂടി ഉണ്ടോണ്ട് ഇവിടെ. അപ്പോൾ അതും കൂടി കാണാം നമുക്ക്.
കയറിയിട്ട് ഇപ്പോഴത്തെ മൂന്നാമത്തെ വാട്ടർഫാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് വാട്ടർഫാളിൻ്റെ അവിടേക്ക് പോകാം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഈ ലൂപ്പിലത്തെ ഏറ്റവും അവസാനമായ ലെറ്റോറൽ വാട്ടർഫാളിൻ്റെ അടുത്താണ്. ഇത് ഏകദേശം 100 മീറ്ററോളമാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇതിനെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ സൈഡിലുള്ള യുണീക്ക് ആയിട്ടുള്ള റോക്ക് ഫോർമേഷനാണ് ഇതിനെ കുറച്ചും കൂടി വ്യത്യസ്തമാക്കുന്നത് ബാക്കിയുള്ള വാട്ടർഫാളിനെ അപേക്ഷിച്ച്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടെ നിൽക്കാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊളംബിയൻ റിവറിൻ്റെ സൈഡിൽ കൂടിയുള്ള റൂട്ടിൽ കൂടിയാണ്. ഇവിടെ മനോഹരമായ കാഴ്ചകളും അതേമാതിരി തന്നെ പ്രകൃതിയുമായിട്ടുള്ള ഒരുപാട് കാഴ്ചകളും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ കണ്ട വാട്ടർഫാൾസ് ഒക്കെ ഈ റൂട്ടിലത്തെ മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ ഇനി ഇതിൻ്റെ അവസാനത്തെ ഒരു വ്യൂ പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ കൊളംബിയൻ ജോർജ് റൂട്ടിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു വ്യൂ പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ പേരാണ് വിസ്റ്റ ഹൗസ് എന്നാണ് ഈ ബാക്ക് കാണുന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് ജസ്റ്റ് ഒരു വ്യൂ പോയിന്റ് ആണ്. നമുക്ക് ഇവിടുന്ന് എല്ലാ ഭാഗത്തേക്കും നല്ല മനോഹരമായ വ്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വ്യൂ ഒക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടെ നിന്ന്